പർത്തനേ ഈ കോഴ്സ് കഴിഞ്ഞ ഒരുപാട് പേരെന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ഞങ്ങൾ ഈ കോഴ്സ് പഠിച്ചു പോയി, ഞങ്ങൾക്ക് ജോബ് ഇനി എങ്ങനെ കിട്ടും, എങ്ങനെ എന്തൊക്കെയാണ് അതിനുള്ള വഴികൾ എന്ന് ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്. സി, ഈ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് സ്പോൺസർഷിപ്പ് എടുത്ത് മാത്രം പഠിക്കുക എന്നുള്ള കാര്യത്തെ പറ്റി പറയുന്നത്. പക്ഷേ ഇനി പഠിച്ചു കഴിഞ്ഞവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുറച്ച് മാർഗങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പറയുന്ന ആ ഒരു മെത്തേഡ്സ് ട്രൈ ചെയ്ത് നോക്കാം. ഒന്നാമതായിട്ടുള്ളത്, നിങ്ങൾ ബോംബെയിൽ പോയിട്ട് ഓരോ കമ്പനീസിൽ സി വി കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് റെഫറൻസ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഷിപ്പിംഗ് കമ്പനി നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കമ്പനീസ് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അവരുടെ റെഫറൻസ് മാർഗമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഓൺലൈൻ വഴിയുള്ള വെബ്സൈറ്റുകൾ വഴി, jobship.com അതുപോലുള്ള വെബ്സൈറ്റുകൾ വഴി നിങ്ങൾക്ക് ജോബ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരെ സംബന്ധിച്ച് അത് ഈസിയായിട്ട് ആ ഒരു വെബ്സൈറ്റുകൾ വഴിയൊക്കെ നമുക്ക് ജോബ് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ പ്രശസ്തി സംബന്ധിച്ച് അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള വഴികളാണ്. നാലാമതായിട്ടുള്ള വഴി, ജെന്യൂൻ ആയിട്ടുള്ള ഏജന്റിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ശരി, ജെന്യൂൻ ആയിട്ടുള്ള ഈ ഏജന്റ് വഴിയുള്ള കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല, കാരണം അത് ഒരുപാട് ചീറ്റിംഗ് ഒക്കെ നടക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തെ പറ്റി ഞാൻ ഒരിക്കലും നിങ്ങളെ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ബോംബെയിൽ പോയിട്ട് ചെറിയൊരു കമ്പനികൾക്ക് നോക്കിയിട്ട് സി വി എസ് കൊടുക്കുന്നതാണ്. നിങ്ങൾ ഈ ഒരു കോഴ്സിലേക്ക് ഇതുവരെ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്പോൺസർഷിപ്പ് എടുത്ത് മാത്രം പഠിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സന്ദർശിക്കുക. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ അവിടെ നമ്മൾ ഇടുന്നതായിരിക്കും.